കർഷക ബന്ധന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാനത്ത് സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. പഴയന്നൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാർ തുടർച്ചയായി കർഷകരുടെ സമരത്തെ അടിച്ചമർത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും രാജ്യത്തെ കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിയോജകമണ്ഡലം LDF കൺവീനർ PA ബാബു പറഞ്ഞു. KP ശ്രീജയൻ, കെ സുകുമാരൻ, രവീന്ദ്രൻ കോടത്തൂർ, രാഹുൽ ആർ മറ്റു പ്രവർത്തകരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ സംഘടനകളും ഇന്നൊരു വലിയ ഭാരത് ബന്ദ്, വലിയ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഈ കർഷക ദ്രോഹ സമരങ്ങൾക്ക് കർഷകരെ വളരെയധികം കഷ്ടപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന നമ്മുടെ കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാവ് സഖാവ് PA ബാബുവിനെ ഈ യോഗത്തിലെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് എത്തിച്ചേർന്ന CPIയുടെ നേതാവ് KS സുകുമാരൻ, ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ, മറ്റ് നിറഞ്ഞ എതിർപ്പുണ്ടത്തെ എല്ലാ സഖാക്കൾക്കും ഈ പ്രതിഷേധ പ്രകടനത്തിന് സ്വാഗതം ചെയ്യുന്നു. സഹാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ത്യയിലാകമാനം കർഷക സംഘടനകൾ അത് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരില്ലാണ്ട് തന്നെ കർഷക സംഘടനകൾ സമരം തുടങ്ങി 300 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. എന്നിട്ടും ആ സമരം പരിഹരിക്കാൻ അല്ലെങ്കിൽ അവരുമായി ചർച്ച നടത്താൻ പ്രശ്നപരിഹാരത്തിന് എന്തെങ്കിലും മാർഗം നേടാൻ നരേന്ദ്രമോദി ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ 300 ദിവസം സമരം പിന്നിടുമ്പോഴേക്കും സമരഭൂമിയിൽ 600 സമര സഹാക്കൾ മരിച്ചു വീണ് കഴിഞ്ഞു. ഈ 600 പേര് മരിച്ചു വീണിട്ടും ഇതിനൊരു പരിഹാരം കാണാനോ? ലോകശ്രദ്ധ ആകർഷിച്ചിട്ടും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാത്ത രീതിയിലാണ് ഇപ്പോഴും സമരം പോകുന്നത്. ഈ കർഷകർക്ക് ഉണ്ടാക്കിയ കരിനിയമങ്ങൾ, ആ നിയമങ്ങൾ നടപ്പാക്കി വരുമ്പോൾ ഇവിടെ കർഷകൻ എന്ന ഒരു വിഭാഗം ഇല്ലായ്മ ചെയ്യപ്പെടും. കർഷക സുഹൃത്തുക്കളെ, അധ്യക്ഷ പ്രാസംഗികൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതിൻ്റെ സാഹചര്യത്തിന് പുറമേ ഇന്നത്തെ ഭാരത് ബന്ദ് എന്ന് പറയുന്നത് അഖിലേന്ത്യാ കിസാൻ സംഘർഷ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. 45-ലധികം വരുന്ന കർഷക സംഘടനകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സമരസമിതിയാണ് കിസാൻ സംഘർഷ് കോർഡിനേഷൻ സമിതി. അത് ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ കഴിഞ്ഞ 10 മാസത്തിലധികമായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും 3 മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ആ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഏകപക്ഷീയമായി ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് അവതരിപ്പിച്ചിട്ടുള്ള കർഷകദ്രോഹ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് നടക്കുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയെയും മഹാമാരിയെയും എല്ലാം നേരിട്ടുകൊണ്ടുള്ള സമരത്തിൽ വലിയ തോതിലുള്ള കൃഷിക്കാരാണ്. കർഷി രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്ര കർഷക സംഘടനകൾ എന്ന നിലയിൽ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നെല്ലാമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. സമരകേന്ദ്രങ്ങളിൽ നിരവധി കൃഷിക്കാർ രോഗം ബാധിച്ച് പ്രതികൂല കാലാവസ്ഥ മൂലമെല്ലാം മരണപ്പെട്ടിരിക്കുകയാണ്. അതാണ് 600 കൃഷിക്കാർ ഇതിനകത്തെ മരിച്ചു കഴിഞ്ഞിരിക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത കൃഷിക്കാരെ പോലീസിൻ്റെ ഭീകരമായ ലാത്തിച്ചാർജ് നേരിടേണ്ടി വരികയാണ്.